രാമ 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 ഹരി ഹരി. कृष्णा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्ण कृष्ण കൃഷ്ണ हरे ഹരി രാമ हरे രാമ राम राम हरे हरे ഹരി हरे ഹരി. കൃഷ്ണ कृष्ण ഹരി ഹരി हरे രാമ हरे രാമ हरे ഹരി हरे राम ഹരി. राम हरे കൃഷ്ണ കൃഷ്ണ हरे हरे कृष्ण രാമ कृष्ण हरे हरे ഹരി ഹരി. हरे ഹരേ കൃഷ്ണ हरे കൃഷ്ണ राम हरे ഹരി हरे हरे ഹരി. कृष्ण ഹരേ कृष्ण കൃഷ്ണ कृष्ण हरे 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 राम രാമ राम രാമ हरे हरे രാമ हरे कृष्ण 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 हरे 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 राम हरे कृष्णा राम हरे कृष्णा हरे राम ओम हरे ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निधि नामिने नम आचार्यपादाय निताय कृपप्रदायिने गौरकथाधामदाय नगरग्रामधारिणे नम ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यभादि पाश्चात्य देशतारिणे तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्द राधा कान्द नमोऽस्तु ते वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. ഇന്നലെ നെറ്റ് അങ്ങ് പോയത് ലാസ്റ്റ് ആയപ്പോ ഞാൻ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു മാതാജി. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു മാതാജി. നെറ്റ് കുറെ പ്രാവശ്യം പോയി, കറണ്ട് പോയി, അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിന്റെ ഫോണിലോട്ട് നോക്കിയിട്ട് പറ്റിയുമില്ല, കേറാൻ പറ്റിയില്ല. പിന്നെ അത് ശരി. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈവ് ക്ലാസ്സിൽ, റെക്കോർഡ് ക്ലാസ്സിൽ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 49ാമത്തെ ശ്ലോകം വരെ ആയിരുന്നു നോക്കിയത് അല്ലേ? ഹരേ കൃഷ്ണ അല്ലേ? അതെ. അപ്പൊ 48, 49 ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് 50ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. മാക്സിമം ഇന്നുകൊണ്ട് തന്നെ നമുക്ക് തീർക്കണം ഇത്. അപ്പം 48ാമത്തെ ശ്ലോകത്തില് എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാലും ഉപേക്ഷിക്കാവുന്നതല്ല. അതായത് ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ കർമ്മങ്ങളും
നമുക്ക് എന്താണ് ത്രിഗുണങ്ങളാൽ ദൂഷിതമായിട്ടുള്ള കർമ്മങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അപ്പം ബദ്ധജീവിതത്തിൽ ഇത് ബദ്ധജീവാത്മാക്കളാണ് നമ്മളെല്ലാവരും. അപ്പം ഇവിടെയുള്ള എല്ലാ കർമ്മങ്ങളും ത്രിഗുണങ്ങളാൽ ദൂഷിതമായിട്ടുള്ളതാണ്. അപ്പോ ഒരു ബ്രാഹ്മണനാണെങ്കിലും എന്താണ് ശാസ്ത്രവിധി പ്രകാരം അതിനകത്ത് ജന്തുബലി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു ബ്രാഹ്മണന് അത് നിർവഹിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്താണ് ആ ബ്രാഹ്മണൻ ആ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അതിനകത്ത് ദോഷം ബാധിക്കുന്നില്ല. പക്ഷെ ജന്തുബലി ഹിംസാപരമായിട്ടുള്ളതാണെന്ന് കരുതി അദ്ദേഹത്തിന് അത് ചെയ്യാതിരിക്കാനും സാധ്യമല്ല. അതുപോലെ തന്നെ ഒരു ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക, രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ. പക്ഷെ ക്ഷത്രിയന്റെ ഗുണങ്ങളെ പറ്റിയും ക്ഷത്രിയന്റെ ധർമ്മത്തെ പറ്റിയൊക്കെ ഇന്നലത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു. എന്താണ് ചിലപ്പോൾ ശത്രുക്കളെ ഹിംസിക്കേണ്ടി വരും, ചിലപ്പോൾ നയതന്ത്ര സംബന്ധമായിട്ട് രാഷ്ട്രതന്ത്ര സംബന്ധമായിട്ടൊക്കെ പലതരത്തിലുള്ള സാഹചര്യങ്ങളും അദ്ദേഹത്തിന് എടുക്കേണ്ടി വരും. ചിലപ്പോൾ കള്ളം പറയേണ്ടി വരാം. അപ്പൊ രാഷ്ട്രതന്ത്രത്തിന് ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങളാണിത്. ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് മോശമാണ്, അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നയമൊക്കെ വേണ്ടി വരും. ഒരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാനും ഭരിക്കാനും ഒക്കെ പലതരത്തിലുള്ള തന്ത്രങ്ങളും ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഇതൊക്കെ എന്താണ് അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നയമൊക്കെ ഓർത്തുകൊണ്ട് ഇതൊക്കെ ശരിയായിട്ടുള്ള ഒരു കർമ്മമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ക്ഷത്രിയൻ അത്തരം കാര്യങ്ങളിൽ നിന്നും പിന്മാറാനായിട്ട് പാടില്ല. ഇത്തരത്തിലുള്ള ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്ഷത്രിയന്റെ ആ ധർമ്മത്തിനനുസരിച്ച് മാത്രമേ അദ്ദേഹം കർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ശൂദ്രനും തന്റെ യജമാനൻ ഇച്ചിരി കർക്കശ സ്വഭാവക്കാരനാണെങ്കിലും ആ യജമാനിൽ നിന്ന് വളരെ വിഷമകരമായിട്ടുള്ള പിന്നെ എന്താണ് പ്രവൃത്തികളൊക്കെ എന്താണ് ആജ്ഞ അനുസരിച്ച് ചെയ്യരുതാത്ത പ്രവൃത്തികളൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നാൽ പോലും എന്താണ് ആ ശൂദ്രന്റെ കടമ എന്താണ് ആ സേവിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് വിടാനായിട്ട് പാടില്ല. അപ്പം താന്താങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ അത് അവരവരുടെ സ്വഭാവങ്ങൾക്കനുസരിച്ചാണ്, അതായത് പൂർവ്വജന്മ കർമ്മകൃതമായിട്ടാണ് അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ചിട്ടാണ് ഭഗവാൻ അത് കർമ്മം ചെയ്യാനുള്ള ആ തോന്നൽ അത് ഉണ്ടാക്കി കൊടുക്കുന്നത് ഓരോ ജീവാത്മാവിനും. അപ്പം ഓരോരുത്തരുടെ കർമ്മത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തർ ശൂദ്ര കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, ക്ഷത്രിയ കർമ്മത്തില്, വൈശ്യകർമ്മത്തില്, ബ്രാഹ്മണ കർമ്മത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് താങ്കളുടെ കർമ്മങ്ങൾ നിറവേറ്റുക തന്നെ വേണം എന്ന് പറയാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ചില വിഷമഘട്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ പോലും അതിനെ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല, അത് ഉപേക്ഷിക്കാൻ പാടില്ല, അത് ചെയ്യുക തന്നെ വേണം എന്ന് പറയുന്നു. 49 പറയുന്നത് ശ്ലോകത്തിൽ പറയുന്ന ഇതാണ്: ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പം എന്താണ് ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി അത് ആത്മസംയമനം നേടണം, ഭൗതിക വിഷയങ്ങളിലൊക്കെ അനാസക്തനായിട്ടിരിക്കണം, അത്തരം വിഷയങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് ത്യാഗ പരിശീലനത്തിലൂടെ. എങ്ങനെ? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നതിലുള്ള ത്യാഗം. അപ്പം കർമ്മഫലത്തെ ത്യജിക്കുക, അതാണ് ത്യാഗം. അതാണല്ലോ യഥാർത്ഥമായിട്ടുള്ള ത്യാഗം എന്ന് നമ്മൾ മുന്നേ ശ്ലോകങ്ങളിൽ മനസ്സിലാക്കി. അപ്പം അതാണ് യഥാർത്ഥ ത്യാഗം എന്ന് പറയുന്നത്. അപ്പം പരമപുരുഷന്റെ ഒരംശം മാത്രമാണ് താനെന്നും തന്മൂലം എന്താണ് തന്റെ കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ത്യാഗം. അതായത് നമ്മൾ ജീവാത്മാക്കൾക്ക് കർമ്മം ശ്രദ്ധയോടുകൂടി തന്റെ കർത്തവ്യമാണ്, തന്റെ കടമയാണ് എന്ന് കരുതി ചെയ്യുവാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലത്തെ ആസ്വദിക്കുവാനോ ആഗ്രഹിക്കുവാനോ ഉള്ള അല്ലെങ്കിൽ ഒരു അവകാശം നമുക്കില്ല, ജീവാത്മാക്കൾക്കില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും കൂടെ ഫലം അനുഭവിക്കാനുള്ള എല്ലാത്തിന്റെ ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് അതെല്ലാം അർപ്പിക്കേണ്ടത്. അപ്പം ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ നമ്മുടെ കടമ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലവും ഭഗവാൻ സമർപ്പിക്കുകയാണ് വേണ്ടത്. കാരണം അതിന്റെ കർമ്മഫലമൊക്കെ ആസ്വദിക്കേണ്ടത് ഭഗവാനാണ്. ഇതാണ് ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം. അപ്പം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. അപ്പം സന്യാസയോഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആ പൂർണ്ണത നേടണമെങ്കിൽ, സന്യാസത്തിൽ പൂർണ്ണത നേടണമെങ്കിൽ എന്താണ്? ഭഗവാന് ശരണാഗതി പ്രാപിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടു കൂടിയിട്ട് ആ ജ്ഞാനത്തിലേക്ക് ഉയർന്നുകൊണ്ട് കൃഷ്ണാവബോധസ്ഥിതനായെങ്കിൽ മാത്രമേ സദാ ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ആ കർമ്മഫലത്തെ ത്യജിച്ചുകൊണ്ടും കൂടി ഇരുന്ന, അല്ലെങ്കിൽ ത്യാഗിയായിട്ടുള്ള ഒരു യഥാർത്ഥ സന്യാസിയായിട്ട് തീരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുള്ളൂ. അപ്പം കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തി തന്റെ പ്രവൃത്തികൾ മുഴുവനും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു. അപ്പം ഭഗവാന്റെ തൃപ്തിക്കനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് നിത്യേന ചെയ്യാനുള്ള എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്നു എന്ന ഭാവത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ കർമ്മഫലത്തിനോടുള്ള ആസക്തി കുറയുന്നു. അപ്പം കൃഷ്ണാവബോധമുള്ള വ്യക്തി സന്യാസാശ്രമം സ്വീകരിക്കാതെ, ഇപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമിക്ക്
എന്താണ് കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരിക്കലും എന്താണ് വാനപ്രസ്ഥമോ സന്യാസമോ ഒന്നും സ്വീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അതെല്ലാം സ്വീകരിക്കുന്നതിന്റെ അല്ലെങ്കിൽ ആ ഒരു ആശ്രമങ്ങളിലൂടെ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃഷ്ണാവബോധം അനുഷ്ഠിക്കുന്നതിലൂടെ തന്നെ എല്ലാം നമുക്ക് ലഭിക്കുകയാണ്. ഇവിടെ ഒരു സന്യാസിയുടെ ജീവിതം, ഒരു ഭക്തന്റെ ജീവിതം എല്ലാം നമുക്ക് ഇവിടെ ലഭിക്കുകയാണ്. ഒരു സന്യാസി എന്താണ് കർമ്മഫലത്തെ ത്യജിച്ചവനായിരിക്കണം സന്യാസി. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ എന്താണ് നമ്മൾ കർമ്മഫലത്തെ ത്യജിക്കുന്നവരായി തീരുന്നു. പിന്നെ എന്താണ് ഭക്തിയോഗം നമ്മൾ അനുഷ്ഠിക്കുന്നു. നമ്മൾ എപ്പോഴും ഭഗവാനിലാണ്, 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നു. നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ എന്നുള്ളൊരു ബോധതലത്തിലല്ല നിൽക്കുന്നത്, എല്ലാം ആ ഈശ്വര ഇച്ഛയിൽ നടക്കുന്നു. ഈശ്വരന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നു ചേരുന്നോ അത് പൂർണ്ണ സംതൃപ്തിയോടെ നമ്മൾ സ്വീകരിക്കുന്നു. അല്ലാതെ നമ്മളായിട്ട് ഒന്നുമേ ഭൗതിക വിഷയങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും നമ്മളായിട്ട് ആഗ്രഹിച്ച് നേടാനായിട്ട് ഉദ്യമിക്കുന്നില്ല. എന്നാൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ നിത്യേനയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഭൗതിക തലത്തിൽ നിൽക്കുമ്പോൾ എന്താണ് അതിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്ന വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെനിക്ക് നേടിയേ പറ്റൂ, ഇത് കിട്ടിയെങ്കിലേ എനിക്ക് സുഖവും സ്വസ്ഥതയും ഉള്ളൂ. അപ്പൊ ഇത് ഇന്ന കർമ്മം ഇന്ന പോലെ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് അതിൽ നിന്നൊരു തൃപ്തി വരികയുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് വേണ്ടി, എൻ്റെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി എന്നുള്ളൊരു ബോധമാണ് അവിടെ നിൽക്കുന്നത്. ആ ഞാൻ എൻ്റെ എന്നുള്ളൊരു ബോധം പാടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത് ഈ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിയുമ്പോൾ. കാരണം സർവ്വതും ഭഗവാനാണ്. അതാണ് ഭഗവാൻ തൊട്ട് മുന്നേ ഉള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു. ഒരു കർമ്മം ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം? ശരീരം വേണം, അത് ചെയ്യേണ്ട വ്യക്തി വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ ഓരോ പ്രവൃത്തിയുടെ ഉദ്യമങ്ങൾ വേണം, പരമാത്മാവ് വേണം. ഈ ഘടകങ്ങൾ 5ഉം ചേരുന്നതാണ് ആ കർമ്മത്തിന് ഇതായിട്ട് വരുന്ന കർമ്മം ചെയ്യാനുള്ള 5 ഘടകങ്ങൾ. അപ്പം ഭഗവാനാണ് നമ്മളെ കൊണ്ട് നമ്മുടെ പൂർവ്വജന്മകൃതമായിട്ട് നമ്മളെ ഓരോന്ന് ഓർമ്മിപ്പിക്കുകയും നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ നില അനുസരിച്ച് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് നമുക്ക് ഓരോ കർമ്മങ്ങൾ അതാത് സമയം, അതായത് കർമ്മം വരേണ്ട സമയമാകുമ്പോൾ നമ്മൾ ഓരോന്ന് ഓർമ്മിപ്പിക്കുകയും അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മൾ ഓർമ്മിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പിന്നിൽ ഭഗവാനാണ്. അതുകൊണ്ട് സർവ്വതിന്റെ ആധാരം ഭഗവാനാണ്. നമുക്ക് ഇങ്ങനെ ഒരു ശരീരം എടുത്തതും നമ്മുടെ ഓർമ്മയുള്ളതും നമുക്ക് ബുദ്ധി തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം ഭഗവാനാണ് അർപ്പിക്കേണ്ടത്. അപ്പം എല്ലാം നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള മനോഭാവത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കർമ്മത്താൽ ഈ ഭൗതിക പ്രകൃതിയിൽ പൂർണ്ണമായിട്ട് നമ്മൾ ബന്ധിക്കപ്പെടുകയും ജന്മജന്മാന്തരങ്ങളായിട്ട് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരും. അപ്പം എന്താണ് സന്യാസാശ്രമം സ്വീകരിക്കാതെ തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് സന്യാസാശ്രമം സ്വീകരിച്ചതിന്റെ നിലയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്തുകൊണ്ട്? ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ, കൃഷ്ണാവബോധ പരിശീലനത്തിലൂടെ. അടുത്ത ശ്ലോകം 50-ാമത്തെ ശ്ലോകം. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മത്തധപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അത് അറിയുക. അപ്പം ഒരാള് സ്വന്തം ധർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, അയാൾക്ക് ചെയ്യാനുള്ള എല്ലാ കടമകളും കർത്തവ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കെ അത് ഭഗവാന് അർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ് സന്യാസം സ്വീകരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരിടത്ത് പോയിരുന്ന് ഒക്കെ ധ്യാനിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അങ്ങനെ മാത്രമല്ല, കൃഷ്ണാവബോധ പരിശീലനത്തിലൂടെ ഇതെല്ലാം നമുക്ക് നേടാനായിട്ട് സാധിക്കും എന്ന് പറയണം. അപ്പൊ കൃഷ്ണാവബോധ പരിശീലനത്തിലൂടെ പരമപദ പ്രാപ്തിക്ക് എങ്ങനെയാണ് അർഹനാവാം എന്നത് ഭഗവാൻ ഇവിടെ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോ കർമ്മത്തിന്റെ ഫലങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ത്യജിക്കുന്ന ഭക്തന്, അപ്പൊ നമ്മളവിടെ ത്യാഗം, ഏറ്റവും ഉന്നതമായിട്ടുള്ള ത്യാഗം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ അർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല ത്യാഗം എന്ന് നമ്മൾ പറഞ്ഞു. കർമ്മഫല ത്യാഗമാണ് എല്ലാറ്റിലും ഉപരിയായിട്ടുള്ള ശ്രേഷ്ഠമായതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പം ആ കർമ്മഫലത്തെ ത്യജിക്കുന്നത് കൊണ്ട് നമ്മൾ ആ തുടക്കത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ വരുമ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കർമ്മഫലത്തെ ത്യജിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് കർമ്മം ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു സംശയവും ഒന്നും തിരിയാത്ത ഒരവസ്ഥ നമുക്ക് വരും. പക്ഷെ അതിനെ പരിശീലിക്കുമ്പോൾ നമുക്കത് കൂടുതൽ ഭഗവാൻ തന്നെ നമുക്കത് മനസ്സിലാക്കി തരും അത് എന്നാണ് പറയുന്നത്. അപ്പം കർമ്മഫലത്തെ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് ത്യജിക്കുന്ന ഭക്തന് ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പം തികഞ്ഞ കൃഷ്ണാവബോധം നേടുന്നതാണ് ഒരു ജ്ഞാനം നേടുക എന്ന് പറയുന്നതിന്റെ പരമകഷ്ടം. ഭഗവാനെ അറിയുക, ഭഗവാന്റെ ജ്ഞാനം നേടുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുക, ആ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ സദാ മുഴുകിയിരിക്കുക, ഭഗവാന് വേണ്ടി നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി നമ്മൾ നമ്മുടെ നിത്യേനയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നതിലൂടെയാണ് നമ്മുടെ ആ പരമകഷ്ട, ജ്ഞാനത്തിന്റെ പരമകഷ്ട എന്ന് പറയുന്നത്. അടുത്തത് 51-ാമത്തെ ശ്ലോകം. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ
ധൃത്യാത്മനാം നിയമ്യ ച ശബ്ദാദീൻ വിഷയാം ത്യക്ത്വാ രാഗദ്വേഷോ വ്യുദസ്യ ച വിവിക്ത സേവി ലഘ്വാശി. 3 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് 51 തൊട്ട് 53 വരെ. യത്മകായമാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യ അഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന ആ ഭക്തിയെപ്പറ്റി, ആ ഒരു പദ്ധതിയെപ്പറ്റി, ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറഞ്ഞു തരാമെന്ന് അർജുനനോട് പറഞ്ഞിട്ട് അടുത്ത 3 ശ്ലോകങ്ങളിലൂടെ ആയിട്ടാണ് അതിന്റെ എല്ലാം ആ ഒരു അർത്ഥം വരുന്നത്. അപ്പം എന്താണ് ഈ തലത്തിലുള്ള ഒരു വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്ന ആ വ്യക്തിയുടെ ഗുണഗണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ വ്യക്തിക്ക് ഭൗതികതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും പിൻവലിച്ച് അദ്ദേഹത്തിന്റെ ഉയർന്ന ആ ഒരു ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും ആ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുന്ന രീതിയിലുള്ള ഗുണങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള വിശുദ്ധ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും സാത്വിക ഗുണമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും മനോനിയന്ത്രണം ഉണ്ടായിരിക്കും. അദ്ദേഹം എപ്പോഴും സദാ ധ്യാന നിരതനായിരിക്കും. അപ്പൊ ആ ബ്രഹ്മപദ പ്രാപ്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം സദാ ധ്യാന നിരതനായിരിക്കും. അദ്ദേഹം ഒരിക്കലും ഭോഗ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തിനെ അതൊന്നും തന്നെ മോഹിപ്പിക്കുന്നില്ല. അദ്ദേഹം ഒരിക്കലും ആ ഇന്ദ്രിയങ്ങളുടെ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തിയിൽ അദ്ദേഹം ഒരിക്കലും പെട്ടുപോകുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ രാഗദ്വേഷരഹിതങ്ങളായിരിക്കും. അങ്ങനെ പറയാൻ കാരണം നമ്മൾ ഭൗതികപരമായിട്ട് കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്, ദുഃഖവും ആനന്ദവും ഒക്കെ ആയിട്ട്. പക്ഷെ അതിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള ആസക്തിയും കൊടുക്കാതെ തികച്ചും അതീന്ദ്രിയമായിട്ടുള്ള തലത്തിലേക്കാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും നമുക്ക് രക്ഷയുണ്ടാകും. അപ്പം നമുക്ക് അതൊന്നും നമ്മളെ ബാധിക്കില്ല. അങ്ങനെ വിരക്തനായിട്ടുള്ള ആ ഒരു വ്യക്തി വിജന പ്രദേശത്ത് താമസിക്കാൻ ഇഷ്ടപ്പെടുള്ളൂ. കാരണം ലൗകികരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ കഴിയാനായിട്ട് അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഇന്ദ്രിയ മനോനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം ഒരിക്കലും അമിതമായിട്ടോ ആവശ്യത്തിൽ കൂടുതലോ ഭക്ഷിക്കില്ല. ആവശ്യത്തിലധികം ഒരിക്കലും ഭക്ഷിക്കില്ല. ശാരീരികവും മാനസികവുമായിട്ടൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാ കർമ്മങ്ങളെ അദ്ദേഹം വളരെയധികം നിയന്ത്രിക്കും. അപ്പം അദ്ദേഹത്തിന് ശാരീരിക ബോധ തലത്തിലുള്ള വ്യക്തിയല്ല അദ്ദേഹം. ശരീരമാണ്, ഞാനാണ്, എന്റെയാണ്, ഞാനാണ് കർമ്മം എന്നുള്ളൊരു ഭാവമേ അദ്ദേഹത്തിന്, അത്തരത്തിലുള്ള ഒരു വിദ്യാഹങ്കാര ബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല ഈ പറഞ്ഞൊരു വ്യക്തി. അപ്പോ അദ്ദേഹം സ്വന്തം ശരീരത്തെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമിക്കുന്നില്ല. ശരീര സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങളിൽ മുഴുകി ശരീരത്തെ നിലനിർത്തുക, ആഗ്രഹപ്രാപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. കാരണം ആ ഒരു ധാരണയ്ക്ക് അതീതനായി കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഭഗവാന്റെ കരുണയാൽ തനിക്ക് ലഭിക്കുന്ന തന്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഏതൊരു സാഹചര്യത്തെയും, അത് ധനമായിക്കോട്ടെ അല്ലെങ്കിൽ ആരോഗ്യമായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഒക്കെ ഭഗവാന്റെ കൃപയാണെന്ന് കരുതി ആ വരുന്നവയൊക്കെ കിട്ടുന്നവ കൊണ്ട് പൂർണ്ണ സംതൃപ്തിയോടുകൂടിയായിരിക്കും അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വിഷയസുഖങ്ങളെ കിട്ടാതെ വന്നാൽ കോപിക്കുന്ന സ്വഭാവം ആ വ്യക്തിക്കില്ല. അതൊക്കെ സാധാരണ ലൗകിക ചിന്തകൾ ഉള്ളവർക്കുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഇന്ദ്രിയ വിഷയങ്ങൾ നേടാൻ വേണ്ടി പ്രയത്നിക്കുന്നുമില്ല. അപ്പൊ ഇങ്ങനെ അഹംഭാവമുക്തനായിട്ടുള്ള, ഞാൻ എന്ന ഭാവം, എന്റെ ആഗ്രഹം, എന്റെ ഇഷ്ടങ്ങൾ എന്നുള്ള ആ ഭാവത്തിൽ നിന്ന് തികച്ചും മുക്തനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ അഹംഭാവമുക്തനായിട്ടുള്ള ആ ഒരു വ്യക്തി ഭൗതിക വസ്തുക്കളോടുള്ള ആ വ്യക്തിക്ക് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തീരെ നശിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണ് ആ വ്യക്തി ബ്രഹ്മപദത്തിന്റെ ആ ബ്രഹ്മപദ പ്രാപ്തിയിലേക്ക് എത്തുന്നത്. ഇതിനെയാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഭൗതിക ജീവിതത്തിന്റെ ആ ശാരീരിക സങ്കല്പങ്ങളിൽ നിന്നും തികച്ചും മുക്തനായിട്ട്, തികച്ചും ആ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കി, ആ ജ്ഞാനതലത്തിൽ മാത്രം മനസ്സിനെ ദൃഢതയോടുകൂടി ഉറപ്പിച്ചുകൊണ്ട് ആ ഈശ്വരനിൽ തന്നെ സദാ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭൗതിക വിഷയങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നതേയില്ല. അദ്ദേഹത്തിന് യാതൊരു തരത്തിലും അസ്വസ്ഥതയോ അശാന്തിയോ
എന്താണ് ഒന്നുമില്ല, അദ്ദേഹം തികച്ചും ശാന്തി നേടി അക്ഷോഭ്യനായിട്ട് നിലകൊള്ളുന്ന, വളരെ ശാന്തിയോടുകൂടി സദാ ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥേനെയാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. 54-ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതിന കാംക്ഷതി സമസ്സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഇങ്ങനെ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ. ആഗ്രഹങ്ങൾ ഇല്ലാത്തടത്തോളം ഒരു ദുഃഖവും നമ്മളെ ബാധിക്കില്ല. ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം ദുഃഖം നിരന്തരം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അത്തരം കർമ്മങ്ങളാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന്റെ ഫലമായിട്ട് ദുഃഖം അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം എന്താണ് ഭൗതിക വിഷയങ്ങളിലുള്ള ദുഃഖമോ ആഗ്രഹങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അതൊന്നും ബാധിക്കുന്നില്ല. ആ ഒരു വ്യക്തി എപ്പോഴും പരമാനന്ദം അനുഭവിക്കുന്നു. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ആത്മാവിൽ ആനന്ദത്തിൽ മുഴുകി കഴിയുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി ദർശിക്കാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹത്തിന് അറിയാം, ഈ കാണുന്ന ശരീരമല്ല, ഈ കാണുന്ന ശരീരത്തിൽ തനിക്ക് ചുറ്റുപാടും കാണുന്ന വൃക്ഷലതാദികളായിക്കോട്ടെ, മറ്റ് ജന്തു ജീവജാലങ്ങളിലൊക്കെ അദ്ദേഹം കാണുന്നത് എന്താണ്, ആ ഈശ്വരനെയാണ് ദർശിക്കുന്നത്. അവരുടെ എല്ലാം ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ മാത്രമേ അദ്ദേഹത്തിന് ദർശിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളതൊക്കെ ഇത് കല്ലാണ്, മണ്ണാണ്, അല്ലെങ്കിൽ ഇത് വൃക്ഷമാണ്, അല്ലെങ്കിൽ ഇത് ജലജന്തുക്കളാണ്, ഇത് ഇന്ന് സാധാരണ മനുഷ്യനെ ഈ വേർതിരിവ് ഉണ്ടാവുള്ളൂ. ആ ബ്രഹ്മപദ പ്രാപ്തിയിലേക്ക് എത്തിയ, അത്രയും ഉയർന്ന തലത്തിലേക്ക് ആ മനസ്സിന്റെ തലം എത്തിയ ഒരു വ്യക്തിക്ക് ഈ കാണുന്നതെല്ലാം ഈശ്വരനെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഈ കാണുന്നത് ഈശ്വരന്റെ സൃഷ്ടിയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒന്നിനും ഭാവഭേദം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആ നിലയിലെത്തിയ ആ ഒരു വ്യക്തി വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം ഭഗവാനെ സേവിക്കണമെങ്കിൽ എന്തുമാത്രം യോഗ്യത നമ്മൾ നേടിയിരിക്കണം. തികച്ചും നമ്മൾ ഈ ഭൗതിക വിഷയം നമ്മൾ ഇത്ര കാലം ജീവിച്ച ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ തികച്ചും മറ്റൊരു വ്യക്തി തലത്തിലേക്ക് തന്നെ നമ്മൾ ഉയർന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ വിശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പം എന്തൊക്കെ ക്വാളിറ്റികൾ നമ്മൾ നേടിയെടുക്കണം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 55-ാമത്തെ ശ്ലോകം. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യസ്താസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും അയാൾക്ക്. അപ്പം ഈ ഭക്തിയുടെ സേവനം, ഒരു ഭക്തനെ കണ്ടുകിട്ടി ആ ഭക്തനിൽ നിന്ന് കൃഷ്ണനെ കുറിച്ച് മനസ്സിലായി നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നു, ആ ജ്ഞാനം നമ്മൾ നേടുന്നു. ആ ജ്ഞാനത്തിലൂടെ നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി ആ സാധനാനുഷ്ഠാനങ്ങൾ നമ്മൾ നിത്യേന പരിശീലിച്ച് നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം വരുന്നു. ആ ഭൗതിക വിഷയത്തിൽ ഒരു അനാസക്തരാവുന്നു നമ്മൾ. അപ്പോൾ അങ്ങനെ ആ ഭക്തിയിൽ മുന്നേറി ഈ ജന്മം കഴിഞ്ഞ് ചിലപ്പം അടുത്ത ജന്മത്തിലും കൂടി കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 1-2 ജന്മത്തിലും കൂടി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുറെ കൂടി ആ ജ്ഞാനം നമുക്ക് കൂടാനുള്ള, നമ്മുടെ മനസ്സിലേക്ക് ആ ഭഗവാനോടുള്ള ആ ആസക്തി, ഭഗവാനോടുള്ള ആ പ്രേമഭക്തി കൂടുവാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് തരും. അപ്പൊ അങ്ങനെ ഭഗവാനോടുള്ള എപ്പോഴും ഭഗവാനിൽ തന്നെ നിരന്തരമായിട്ട് 24 മണിക്കൂറും ഭഗവാൻ എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ മുഴുകി. നമ്മളെങ്ങനെ ഭൗതിക വിഷയങ്ങളിൽ 24 മണിക്കൂർ മുഴുകി കഴിയുന്നത്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഭഗവാനിൽ മനസ്സർപ്പിക്കുമ്പോൾ. നമുക്ക് ഭൗതിക വിഷയങ്ങളോടാണ് എപ്പോഴും ആസക്തിയെങ്കിൽ ഒരു ഭക്തന് തികച്ചും ഭഗവാനോട് മാത്രമായിരിക്കും ആസക്തി. അത് തന്നെയാണ് അതിനെ മനസ്സിലാക്കാനുള്ള എളിയ ഉപായം ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഭക്തന് ഭഗവാനെ കുറിച്ചല്ലാതെ അദ്ദേഹത്തിന് വേറൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ആ ഒരു തലത്തിൽ എത്തി കഴിയുമ്പോൾ ആണ് എന്താണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എത്രത്തോളം താല്പര്യമുണ്ടോ ആ ഭക്തന് ഭഗവാനെ കുറിച്ച് അറിയാൻ, എത്രത്തോളം ദൃഢനിശ്ചയത്തോടുകൂടി, എത്രത്തോളം ഉത്സാഹത്തോടുകൂടി, എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയാണോ ഭഗവാനെ അറിയുവാനായിട്ട് ആ ഒരു വ്യക്തി ശ്രമിക്കുന്നത്, അത്രത്തോളം കാരുണ്യം ഭഗവാൻ ആ ഭക്തന് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള ആ ഒരു കാരുണ്യം, ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം അറിയുവാനും ഒക്കെയുള്ള ഒരു കാരുണ്യം ആ ഭക്തന് ഭഗവാൻ നൽകും. അപ്പൊ ആ ഭക്തന് സ്വയമേവ വെളിവാകും ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്താണെന്നുള്ളത് ശരിക്കും അനുഭവിച്ച് ഗ്രഹിച്ചറിയാനായിട്ട് സാധിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഭഗവാനെ കുറിച്ച് അങ്ങനെ ആ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതോറും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമായിട്ട് വരും. നമ്മുടെ കണ്ണും കാതും ഒക്കെ കാണുന്നതിലും കേൾക്കുന്നതിലും ഒന്നും നമുക്ക് താല്പര്യം ഇല്ലാണ്ടാവും. നമ്മൾ ഭൗതിക തലത്തിലാണെങ്കിൽ നമുക്ക് പരദൂഷണം പറയാനുള്ള താല്പര്യം ഭയങ്കരമായിട്ടുണ്ടാവും. നമ്മൾ അതിനൊക്കെ ഭയങ്കര താല്പര്യമുള്ളവരുണ്ടാകും. എന്താണ് പല പല വിഷയങ്ങളിൽ നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളെല്ലാം ഇങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കും. അത് ആ ഭൗതിക തലത്തിൽ. പക്ഷെ അതിനകത്തു നിന്നൊക്കെ ഇത്രയും ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈശ്വരനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. ആ ഈശ്വരനെ കുറിച്ച് പറയാനല്ലാതെ നമ്മൾ നമ്മുടെ നാവോ ഒരു ഇന്ദ്രിയം നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ അനാവശ്യമായിട്ട് പാഴായിട്ടുള്ള ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാത്ത ഒരു അവസ്ഥയുടെ തലത്തിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്.
അപ്പം ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടിക്കഴിയുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ ഭഗവാന്റെ ആ ശാശ്വത ലോകത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത നേടിക്കഴിഞ്ഞു. 56-ാമത്തെ ശ്ലോകം. സർവകർമ്മണ്യപി സദാ കുർവാണോ മദ്വ്യാപാശ്രയഃ മത്പ്രസാദാവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, എങ്ങനെയാ ഭഗവാനെ മാത്രം വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാൻ സാധിക്കുക? അത് എങ്ങനെ സാധിക്കും എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അതെങ്ങനെയാ ഈ എല്ലാ കർമ്മങ്ങളും ഭഗവാന് മാത്രം അർപ്പിച്ചോണ്ട് അത് എങ്ങനെയാ സാധിക്കുക എന്നൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നും ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം എങ്ങനെയാണെന്നുള്ളതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായി എന്റെ ധാമം പ്രാപിക്കും. അപ്പം എന്താണ് ഭഗവാൻ ഇപ്പൊ തൊട്ട് മുന്നേ എന്താ പറഞ്ഞത്? ഭഗവാനോട് ആസക്തി അല്ലെങ്കിൽ ഭഗവാനിൽ ആ പ്രേമഭക്തി ഉയരുന്നതിനനുസരിച്ച് ഭഗവാന്റെ കാരുണ്യം കിട്ടും. ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കാനുള്ള ഭഗവാന്റെ അതിഗുഹ്യമായിട്ടുള്ള രഹസ്യജ്ഞാനം നമുക്ക് കൂടുതൽ ഭഗവാൻ നമുക്ക് വെളിവാക്കി തരും. അപ്പൊ നമ്മൾ ഭഗവാന്റെ സംരക്ഷണയിലാണ്. നമ്മൾ ഒട്ടും ഈ ഭൗതിക പ്രകൃതിയുടെ സംരക്ഷണയിലല്ല. മായാദേവി നമ്മുടെ അടുത്തേക്ക് പോലും വരില്ല. കാരണം നമ്മൾ എന്താണ്? നമ്മൾ ഭഗവാനിലാണ് എപ്പോഴും നമ്മുടെ മനസ്സും ബുദ്ധിയും ചിന്തയും ഒക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മായാദേവി നമ്മുടെ 7 അയൽവക്കത്ത് പോലും വരില്ല. അതുകൊണ്ട് തന്നെ ആ മായയുടെ മോഹത്താൽ ത്രിഗുണത്താൽ നമ്മൾ ഒരിക്കലും പോവില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ കാരുണ്യത്തിലും ഭഗവാന്റെ സംരക്ഷണയിലുമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഒരു വീഴ്ച പറ്റത്തില്ല. അങ്ങനെ ഒരു ഒരു വ്യതിചലിക്കുന്ന അല്ലെങ്കിൽ ഒരു ചഞ്ചലമായിട്ടുള്ള ഒരു മനസ്സിന്റെ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഉയർന്നു കഴിഞ്ഞു. നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ദൃഢതയിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ചഞ്ചലപ്പെടുന്നില്ല നമ്മുടെ മനസ്സ്. അപ്പൊ പൂർണ്ണമായിട്ട് ആ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഈശ്വരനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ ഈശ്വരനിലേക്ക് പോകാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ പിന്നെ ഊഹാപോഹങ്ങൾ ഒന്നുമില്ല. നമ്മൾ അപൂർണതയിലേക്ക് എത്തിയെന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യം വന്നു. ഭഗവാൻ അത് നമ്മളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യത്താലും ഭഗവാന്റെ സംരക്ഷണത്താലും നമ്മൾ എപ്പോഴും ശാശ്വതമായിട്ടിരിക്കുന്ന ഭഗവാന്റെ ധാമം പ്രാപിക്കാനുള്ള യോഗ്യതയിലേക്ക് എത്തുന്നു. അപ്പം ഏത് കർമ്മം ചെയ്താൽ നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലോ ഒന്നും അങ്ങനെയൊന്നും അല്ല ചിന്തിക്കേണ്ടത്. ഭഗവാൻ അറിയാം നമ്മളെ എങ്ങനെയാണ് നിലനിർത്തേണ്ടത്. നമ്മൾ ഈ ഭൗതിക ശരീരവുമായിട്ട് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നിലനിർത്തും എന്ന് ഭഗവാൻ മറ്റൊരു ശ്ലോകത്തിൽ നമ്മൾ മുന്നേ പഠിച്ച ഒരു അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടുന്നതൊക്കെ നിലനിർത്തി തരും ഭഗവാൻ. നമ്മളെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കും. നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ കാരുണ്യത്തിലും ഭഗവാന്റെ സംരക്ഷണയിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണയിലാണ് പിന്നെ നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ത്രിഗുണങ്ങളാൽ നമ്മൾ ബന്ധിക്കപ്പെടാതിരിക്കുന്നത്, നമ്മളെ അത് ബാധിക്കാത്തത്. അപ്പം അതിന് കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ മനസ്സ് തന്നെയാണ്. അവിടെ നമ്മുടെ മനസ്സ് നമ്മുടെ ബന്ധുവായിട്ട് വർത്തിക്കുന്നു. കാരണം നമ്മുടെ മനസ്സിന് കൂടുതൽ ആസക്തി ഭഗവാനോടായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും നമ്മളെ ഭൗതിക വിഷയങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുന്നതേ ഇല്ല. അവിടെയുള്ള ഒരു ആസക്തിയോടുകൂടി നമ്മൾ ഒരു കർമ്മവും ചെയ്യുന്നില്ല. നമ്മുടെ ആസക്തി മുഴുവനും ഭഗവാനോടാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഭഗവാനായിട്ട് അർപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ അവിടെ ഒരു ആഗ്രഹമോ ഒന്നുമില്ല. ഒന്നും നേടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ ഭഗവാനെ മാത്രമേ നേടാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം ആ ഭഗവാന്റെ കാരുണ്യവും നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ സംരക്ഷണത്തിൽ പരം ഇനിയൊരു സംരക്ഷണം ഈ ഭൂമിയിൽ ഈ 14 ലോകങ്ങളിൽ നമുക്ക് എവിടുന്നും കിട്ടില്ല. അതാണ് പറയുന്നത്. ഭഗവാൻ സർവ്വ ജീവജാലങ്ങൾക്കും സുഹൃത്തും സർവ്വതിന്റെയും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ പോലെ ഒരു അഭ്യുദയകാംക്ഷി ഈ ഭൂമിയിൽ നമുക്ക് വേറെ ആരെയും ലഭിക്കാനില്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ ഒരു തലത്തിലെത്തിയ ഒരു വ്യക്തിക്ക് ശാശ്വതവും അനശ്വരവുമായ എന്റെ ധാമം പ്രാപിക്കാനുള്ള ആ യോഗ്യതയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ ഒരിക്കലും ഈ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ആ ഒരു വ്യക്തി അതീന്ദ്രിയ പദത്തിൽ കൃഷ്ണ ലോകത്തിൽ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാനുള്ള ആ ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അടുത്തത് 57-ാമത്തെ ശ്ലോകം. അടുത്ത ശ്ലോകം ഭഗവാൻ പറയുന്നത് കേൾക്കൂ. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സർവകർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. ഇത് അവസാനത്തെ അധ്യായമാണ്. ഭഗവാൻ വീണ്ടും ആഹ്വാനം ചെയ്യുകയാണ്. ഇത് നമ്മളിൽ ഓരോരുത്തരോടും ഭഗവാൻ പറയുകയാണ്.
അർജുനനോട് പറയുന്ന ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരും കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. സദാ എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കാം. ആ ഭഗവാന്റെ സംരക്ഷണത്തിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഏത് തലത്തിലെത്തണം? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുക. എപ്പോഴും ഭഗവാൻ, കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാൻ അർപ്പിക്കുക എന്നുള്ള ഒരു ബോധം ആദ്യം നമ്മുടെ മൈൻഡിൽ എത്തണം. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എന്താണ് നിരന്തരം പരിശീലനം ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനൻ പറഞ്ഞു അല്ലേ, മനസ്സ് എന്ന് പറയുന്നത് പിടികിട്ടാത്ത ഒരു അവസ്ഥയാണ്, അതിന് അത്രയും ബലമുണ്ട്. അതെന്താണ്, കാറ്റിനെ വരെ വേണമെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താം, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് വളരെ അസാധ്യമാണ് ഭഗവാൻ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, നീ പറയുന്നത് ശരിയാണ് അർജുന, പക്ഷേ ഈ മനസ്സിനെ നമുക്ക് പരിശീലനത്തിലൂടെ, നിരന്തരമായിട്ടുള്ള പരിശീലനത്തിലൂടെയും നിസ്സംഗത കൊണ്ടും നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. നമുക്കതിനെ ക്രമേണ നമ്മുടെ വഴിക്ക് അതിനെ കൊണ്ടുവരാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ മനസ്സിനെ കൊണ്ടുവന്ന് ഭഗവാനിലേക്ക് സ്ഥിരമായിട്ട് ഉറപ്പിച്ച് നിർത്താൻ കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവാന്മാരായി. അപ്പം എപ്പോഴും ഭഗവാനെ കുറിച്ചൊരു ചിന്ത വേണം. നമുക്കിപ്പം ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഉദാഹരണത്തിനൊരു ശ്രീല പ്രഭുപാദര് തന്നെ ഒരു ഉദാഹരണം, ഒരു കാമുകന്മാരെ ഒരു ഉദാഹരണമാക്കി എടുത്തു കഴിഞ്ഞാല്, ഈ ഒരു വ്യക്തി, ഒരു കാമുകന്മാര് എപ്പോഴും അവരെ കുറിച്ച് തന്നെയായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് ജോലി ചെയ്യുവാണെങ്കിലും എന്ത് ജോലി ചെയ്യുവാണെങ്കിലും എന്താണ്, അവർക്ക് ആ ഒരു വ്യക്തിയെ കുറിച്ച് അവരുടെ ഉള്ളിന്റെ ആ ഒരു ചിന്തയുണ്ട്. അവരെ കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടായിരിക്കും അവരെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ഉദാഹരണം എടുക്കേണ്ടത്. നമ്മള് ഭഗവാനെ കുറിച്ച് തന്നെ സദാ ചിന്തിക്കുക, അപ്പൊ നമ്മള് നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഇരിക്കുക. അതാണ് അതിന്റെ ഒരു ചെറിയൊരു ഉദാഹരണമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പം സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കും. അപ്പൊ ഏത് കർമ്മം ചെയ്യുവാണെങ്കിലും ഉടനെ നമുക്ക് ആ കർമ്മത്തിന്റെ ഫലം ഇത് എനിക്ക് എടുക്കണം എന്നുള്ളൊരു ചിന്തയ്ക്ക് മുന്നേ എന്താണ്, ഇത് ഭഗവാൻ അർപ്പിക്കുന്നു ഞാൻ. എന്താണെങ്കിലും നമ്മൾ നേരം വെളുത്ത് എണീറ്റിട്ട് തൊട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതെല്ലാം ഭഗവാനായിട്ട് അർപ്പിക്കുന്നു. കൃഷ്ണ, നീ തന്നെ ശരീരവും നീ തന്നെ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഈ കർമ്മം ഞാൻ ചെയ്യുന്നു, ഇത് നിനക്കായിക്കൊണ്ട് ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുക. എന്നിട്ട് എന്താണ്, എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭഗവാന് നമ്മളെ മറക്കാനായിട്ട് സാധിക്കും, നമ്മളെ കൈ ഒഴിയാനായിട്ട് ഭഗവാന് പറ്റില്ല. അപ്പം നമ്മൾ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണയിലായിരിക്കും. അപ്പം നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ അറിയാം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് ഒക്കെ ഭഗവാൻ അറിയാലോ. ഭഗവാൻ എല്ലാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ സംരക്ഷണത്തിൽ നമുക്ക് സദാ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അപ്പം ഭഗവാന്റെ സംരക്ഷണത്തിൽ എത്താൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊരു സംരക്ഷണത്തിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണ ബോധവും ഉണ്ടായിരിക്കണം. അങ്ങനെ സദാ ഭക്തിയുത സേവനത്തിൽ മുഴുകുക എന്ന് പറയുന്ന 58ാമത്തെ ശ്ലോകം. മച്ചിത്ത സർവദുർഗാണി മത് പ്രസാദാത്തരിഷ്യസി അധച്ചേത്തുമഹങ്കാരാൻ ന ശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഇത് മുന്നേ ഒരു ശ്ലോകത്തിലും ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിച്ചിരുന്നു. ഭഗവാന്റെ വാക്കുകളെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ അതിന് ഒരു യാതൊരുവിധ വിലയും കൊടുക്കാതെ ഭൗതിക വിഷയങ്ങളിലേക്ക് വീണ്ടും ആസക്തി പൂണ്ടു കഴിഞ്ഞാൽ സർവനാശമാണ് ഫലം എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധത്തോടു കൂടിയിരുന്ന് കർമ്മങ്ങളൊക്കെ ഭഗവാനായിക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ശരിയായിട്ട് ആനന്ദം, അപ്പോഴാണ് നമ്മൾ ശരിക്കും ആനന്ദം അനുഭവിക്കാൻ തുടങ്ങുന്നത്. ശരിയായിട്ടുള്ള ആനന്ദവും ശരിയായിട്ടുള്ള സന്തോഷവും ആ ശാന്തിയും ഒക്കെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നത് അന്നേരമാണ്. അപ്പം എന്താണ്, നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധവാനായിരുന്നാൽ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനെ എങ്ങനെയൊക്കെ ധ്യാനിക്കണമെന്ന് നമ്മൾ മുൻ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അല്ലെ, എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഭഗവാനാണ് സർവ്വതിന്റെ ഉറവിടം, എല്ലാ ദേവന്മാരുടെ എല്ലാ ജീവാത്മാക്കളുടെയും ആദി ബീജം ഞാനാണ്, എല്ലാറ്റിന്റെ ഉറവിടം ഞാനാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നവനാണ് അത്യുത്തമ യോഗി, നിത്യസന്യാസി എന്നൊക്കെ ഭഗവാൻ മുന്നേ ഉള്ള ഒരുപാട് ശ്ലോകങ്ങളിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെ അതിജീവിക്കാൻ കഴിയും. അപ്പം ആ ബദ്ധജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളെ അതിജീവിക്കാൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കും. പക്ഷെ നമ്മൾ എപ്പോഴും ഭഗവാനിലായിരിക്കണം, നമ്മുടെ മനസ്സും ചിന്തയും ഒക്കെ ഭഗവാനിലായിരിക്കണം. ഭഗവാനെ വിട്ടൊരു നിമിഷം പോലും മാറിയിരിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ മുഴുവൻ ചുരുക്കം. ആ ബോധത്തോടു കൂടി പ്രവർത്തിക്കാതെ വിദ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ സർവനാശമാണ് ഫലം. എന്താണ്, വീണ്ടും നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ജ്ഞാനം ലഭിക്കാനും അല്ലെങ്കിൽ ലഭിക്കണം എന്നുള്ള ഒരു ജന്മത്തിലേക്ക് എത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല നമുക്ക്. നമ്മൾ വീണ്ടും അധപതിച്ചു പോയാൽ എന്ത് ചെയ്യും? കാരണം ത്രിഗുണങ്ങൾ നമ്മൾ ഏത് നിമിഷവും പിടികൂടാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ സംരക്ഷണയിലായതുകൊണ്ടാണ് ത്രിഗുണങ്ങൾ നമ്മളെ പിടികൂടാത്തത്. പക്ഷെ ഏതെങ്കിലും ഒരു കാരണവശാലും നമ്മൾ അതിൽ നിന്ന് വഴുതി
ഭൗതികത വിഷയത്തിലോട് ഒരു ആസക്തി വന്നു പോയാൽ അപ്പം നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെട്ടു പോകും. നമ്മൾ വീണ്ടും ഭൗതിക വിഷയങ്ങളിലേക്ക് ആണ്ടുപോകും. പിന്നീട് നമുക്ക് അധപതിച്ച കർമ്മങ്ങൾ ചെയ്യേണ്ടി വരികയോ വഴിതെറ്റി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അധപതിച്ച ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പിന്നീട് നമുക്ക് തിരിച്ച് ഈ ജ്ഞാനം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അധപതിച്ച മൃഗജന്മങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ഒന്നും ലഭിക്കില്ല എന്ന് നമ്മൾ പോയ ഒരു അധ്യായത്തിൽ മനസ്സിലാക്കിയിരുന്നു. അപ്പം അതാ ഭഗവാൻ പറയുന്നത്, എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം എന്ന് ഭഗവാൻ നമുക്ക് നമുക്കൊരു ഇത് തരികയാണ്, നമുക്കൊരു മുൻകൂട്ടി നമ്മളെ അറിയിക്കുകയാണ് ഭഗവാന്. അപ്പം അത് വളരെ ശ്രദ്ധയോടുകൂടി അത് നമ്മളെല്ലാവരും അത് മനസ്സിലാക്കണമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യദഹങ്കാരമാശ്രിത്യ നയോത്സ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായത്തെ പ്രകൃതിസ്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ അർജുനന് സ്വഭാവേന ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ എപ്പോഴും എല്ലാറ്റിനോടും എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുക, അതിനെ അല്ലെങ്കിൽ എതിർക്കുക എന്നുള്ളൊരു സ്വഭാവമാണ് ക്ഷത്രിയന്റെ സ്വഭാവം. അത് ക്ഷത്രിയന്റെ രക്തത്തിൽ അലിഞ്ഞു ചേരിയത്, അല്ലെങ്കിൽ ഒന്ന് അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. എന്തെങ്കിലും കണ്ടാൽ മിണ്ടാതിരിക്കുക. അർജുനൻ ഒരു ഭക്തനാണ്. അപ്പൊ ഒരു ഭക്തന്റെ മൃദുല ഹൃദയം ഉണ്ടെങ്കിൽ കൂടിയും എല്ലാ ജീവജാലങ്ങളോടും ഒരു കാരുണ്യമുണ്ട്, ദയയുണ്ട്. അതൊക്കെ ശരി തന്നെയാണെങ്കിലും എന്നാൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ക്ഷത്രിയന്റെ ഗുണവും കൂടിയുണ്ട്. അപ്പൊ ആ വീര്യ സ്വഭാവം എപ്പോഴും അദ്ദേഹം കാണിക്കും. ഇപ്പൊ അദ്ദേഹം ഇവിടെ തന്റെ ബന്ധുജനങ്ങളൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു നിമിഷത്തെ ഒരു ചിന്ത കൊണ്ടുണ്ടായ ഒരു ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, എനിക്ക് ഇവരെ കൊന്നിട്ടുള്ള സുഖമൊന്നും വേണ്ടെന്നൊക്കെ ആ അല്പസമയത്തെ ഒരു ചിന്ത കൊണ്ട് പെട്ടെന്നുണ്ടായ ഒരു ശാരീരിക ബോധത്തിന് അടിമപ്പെട്ടുകൊണ്ടുണ്ടായ ഒരു തോന്നലാണ് അദ്ദേഹം അത് പറഞ്ഞത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം അതെല്ലാം മാറിയിട്ട് അദ്ദേഹത്തിന് ആ ക്ഷാത്രവീര്യം അദ്ദേഹത്തിൽ ഉണരും. അദ്ദേഹത്തിന്റെ മനസ്സ് ആ ക്ഷാത്രവീര്യത്തിന്റെ ആ ഒരു സ്വഭാവ ഗുണങ്ങളൊക്കെ പ്രകടമായി തുടങ്ങും. അദ്ദേഹത്തിനെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. ഒരു ക്ഷത്രിയന്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ അദ്ദേഹത്തിൽ തെളിഞ്ഞു വരും. അപ്പൊ അതാണ് ഭഗവാൻ പറഞ്ഞത്, നീ ഇപ്പൊ എന്റെ നിർദ്ദേശത്തെ അനുസരിക്കാതെ നീ യുദ്ധം ചെയ്തില്ലെങ്കിൽ നീ വഴിവഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ ഗുണം കൊണ്ട് നീ ഒരു ക്ഷത്രിയ വീരനായതുകൊണ്ട് എപ്പോഴെങ്കിലും നിനക്ക് യുദ്ധത്തിൽ ഏർപ്പെടാതെ ഇരിക്കാൻ കഴിയില്ല. ഒരുത്തൻ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ പ്രകൃതം. അത് സ്വഭാവേന അർജുനന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അത് ഏത് നിമിഷം പ്രകടമായി വരും, പ്രത്യക്ഷപ്പെടും. അതാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ വഴി പിഴച്ചു പോകും എന്ന് പറയുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് അർജുനൻ വില്ലാളി വീരനാണ്. അതുകൊണ്ട് തന്നെ അർജുനന്റെ അതിന് അകീർത്തി തട്ടും. പിന്നെ ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. യുദ്ധം ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നരകമായിരിക്കും ഫലം. ഇതൊക്കെ ഭഗവാൻ മുന്നേ ഓർമ്മിപ്പിച്ചു അർജുനന്. ഇത്രയുള്ള കാര്യങ്ങളൊക്കെ അത് സംഭവിക്കും. പിന്നെ ഭഗവാനാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പം ഭഗവാന്റെ വാക്ക് നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ അത് നാശം തന്നെയാണ് ഫലം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് അർജുനന്. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യതവ ശോചിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അതാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഇപ്പം നീ വ്യാമോഹം കൊണ്ടാണ്, അതായത് ആ പെട്ടെന്നുള്ള ശാരീരിക ബോധതലത്തിന്റെ ഇതിൽ നിന്ന് അയ്യോ എന്റെ നമുക്കാണെങ്കിലും നമ്മുടെ ബന്ധുജനങ്ങളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവരെയൊക്കെ കൊല്ലേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്ത വരും. അത് ആ ഒരു നിമിഷത്തെ വ്യാമോഹം കൊണ്ടാണ്. ഇപ്പം നമ്മുടെ രാജ്യം കാക്കുന്ന അല്ലെങ്കിൽ എന്താ അതിന് ഉദാഹരണമായിട്ട് പറയേണ്ടത്, രാജ്യം കാക്കുന്ന പട്ടാളക്കാരൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു വ്യാമോഹം കൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ വയ്യ, ഞങ്ങൾക്ക് രാജ്യം കാക്കാൻ വയ്യ, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളായിട്ടുള്ളവർ ഇങ്ങോട്ട് യുദ്ധത്തിന് വരുമ്പോൾ എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിരുന്നാലത്തെ അവസ്ഥ എന്താണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അവരുടെ ധർമ്മമാണ് ആ പ്രവൃത്തി ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ഒരു നിമിഷത്തെ വ്യാമോഹം കൊണ്ട് തന്റെ ധർമ്മം നിറവേറ്റാനായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാനായിട്ട് അർജുനൻ ഇവിടെ മടിക്കുകയാണ്. പക്ഷെ സ്വഭാവേന അർജുനന് ക്ഷാത്രവീര്യം ഉണ്ട്, ആ ക്ഷത്രിയ ഗുണം അർജുനന്റെ ഉള്ളിൽ ഉണ്ടതുകൊണ്ട് എങ്ങനെ വന്നാലും യുദ്ധം ചെയ്യുക തന്നെ അർജുനൻ ചെയ്യും. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ആ സ്വാഭാവികമായിട്ടുള്ള കർമ്മത്തിന്റെ പ്രേരണ എന്ന് പറഞ്ഞാൽ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള ഒരു തോന്നൽ കൊണ്ടാണ് അർജുനൻ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ യുദ്ധത്തിൽ ചെയ്യുന്നില്ല, ഞാൻ ഇതിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നു, എനിക്ക് യുദ്ധം ചെയ്യണ്ട, എന്റെ ശരീരം വരളുന്നു തളരുന്നു എന്നൊക്കെ അർജുനൻ പറഞ്ഞു. പല ന്യായങ്ങളും അർജുനൻ പറഞ്ഞു. പക്ഷെ അതൊക്കെ പറഞ്ഞ ആ താൽക്കാലികമായിട്ടുള്ള ശാരീരിക ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള ആ ഒരു ഇതിന്റെ പേരിലാണ്, പെട്ടെന്നുണ്ടായിട്ടുള്ള എല്ലാവരോടും ഉള്ള ഒരു ദയയുടെ പേരിൽ തോന്നിയതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ക്ഷത്രിയനാണ്, അദ്ദേഹത്തിന് ആ യുദ്ധം ചെയ്യുക എന്നുള്ള ആ ഒരു പ്രേരണ മനസ്സ് കൊടുക്കും. അതാണ് ഇവിടെ പറഞ്ഞത്.
അതുകൊണ്ടാണ് പറഞ്ഞത് ആ സ്വാഭാവികമായിട്ടുള്ള കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം, ഇപ്പൊ നിനക്ക് യുദ്ധം ചെയ്യേണ്ട എന്ന് തോന്നുന്നു, പക്ഷെ നീ പറഞ്ഞ അതേ കാര്യം നിനക്ക് കുറച്ചു കഴിയുമ്പോൾ നിനക്ക് ചെയ്തേ മതിയാവൂ എന്നുള്ള തലത്തിൽ നീ തന്നെ എത്തിച്ചേരുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന നിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രയൂഢാനി മായയാ. അർജുന, ഹരേ കൃഷ്ണ മാതാജി, ആരൊക്കെയോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് അവരെ ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. രാജമ്മ മാതാജി, ഹരേ കൃഷ്ണ, ഒന്ന് ശബ്ദം ഉണ്ടാക്കുന്നവർ ഒന്ന് മ്യൂട്ട് ചെയ്യണേ. പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പം ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഓരോരുത്തരുടെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളെ. അപ്പൊ ജീവാത്മാക്കൾ എന്താണ്? ഭൗതിക ശക്തിയാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമ്മുടെ ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ. അപ്പം അതൊരു യന്ത്രം പോലെയാണ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വജന്മ കർമ്മകൃതമായിട്ട് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജന്മത്തിൽ ഓരോ കർമ്മങ്ങളും നമ്മൾ ഇങ്ങനെ ഒരു യാന്ത്രികമായിട്ട് ഇങ്ങനെ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മളെ അതാത് സമയങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നത്, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. അപ്പം ആ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണ്? പരമപുരുഷനായിട്ടുള്ള എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ക്ഷീരോദകശായി ആയിട്ടുള്ള ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. 62ാമത്തെ ശ്ലോകം. തമേവ ശരണഗച്ഛ സർവഭാവേന ഭാരതം തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനായിട്ട് ആത്മാർപ്പണം ചെയ്യും. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പം അങ്ങനെയുള്ള ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ നീ ശരണാഗതി പ്രാപിക്കും, ആത്മാർപ്പണം ചെയ്യും. ഇനി ഒട്ടും നീ മടിക്കേണ്ട, നിനക്ക് എല്ലാ ജ്ഞാനവും ഞാൻ പകർന്നു നൽകി. അതുകൊണ്ട് തന്നെ നീ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ എനിക്ക് നീ ആത്മാർപ്പണം ചെയ്യും. ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നീ പരമമായിട്ടുള്ള ശാന്തി നേടും. അതുപോലെ തന്നെ നീ ശാശ്വതമായ പരമപദം പ്രാപിക്കുകയും ചെയ്യും എന്ന് അർജുനനോട് പറയുന്നു. അടുത്തത് 63ാമത്തെ ശ്ലോകം. ഇതി ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായിട്ട് ആലോചിച്ച ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പം ഭഗവാൻ ഇവിടെ അർജുനനെ ഒട്ടും നിർബന്ധിക്കുന്നില്ല. ഓരോ കാര്യങ്ങളും ധർമാധർമ്മങ്ങളെ വിവേചിച്ച് വളരെ വ്യക്തമായിട്ട് അർജുനൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ആ ജ്ഞാനം മുഴുവനും അർജുനന് ഈ കുറച്ചു നേരം കൊണ്ട് ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. ആ വ്യാമോഹത്തിൽപ്പെട്ട് ഉഴലുന്നതും ശരീരബോധത്തിൽ ഇരിക്കുമ്പം ഒരു ജീവന്റെ അവസ്ഥ എന്താണെന്നും വിദ്യാഹങ്കാരത്തോടുകൂടി നമ്മൾ കർമ്മം ചെയ്താൽ എന്താണ് ഫലമെന്നും നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു ജീവാത്മാവിന് എന്താണ് സംഭവിക്കുന്നതെന്നും അങ്ങനെ കർമ്മഫലത്തിൽ നിന്ന് നമ്മൾ മുക്തനാകണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുത്തു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിയുന്നതിലൂടെ നമുക്ക് എന്ത് പദമാണ് ലഭിക്കുക? ഇത് ശാശ്വതമായി, ഈ ലോകം എന്ന് പറയുന്നത് നശ്വരമാണെന്നും ഭഗവാൻ ശാശ്വതനാണെന്നും ഭഗവാന്റെ ധാമവും ശാശ്വതമാണെന്നും എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പം അതിരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചെന്നും ഇനി നീ വളരെ നന്നായിട്ട് ആലോചിക്കുക എന്ന് പറയുന്നു. ഭഗവാൻ ഒട്ടും അർജുനനെ നിർബന്ധിക്കുന്നില്ല. നിനക്ക് ബുദ്ധിയും കഴിവും എല്ലാം ഉണ്ട്, നിനക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇനി നീ സമഗ്രമായിട്ടൊന്ന് ആലോചിച്ചിട്ട് നിനക്ക് ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പം ഓരോ ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് കർമ്മം ചെയ്യാനുള്ള ആ സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. നിനക്ക് ഭൗതിക വിഷയങ്ങളിൽ വീണ്ടും തൽപരനാകാനാണോ ആഗ്രഹം? അങ്ങനെ ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. വീണ്ടും വീണ്ടും പല പല ജന്മങ്ങളിലൂടെ നിനക്ക് ഇങ്ങനെ കയറി ഇറങ്ങി പോകാം. അതാണ് നിന്റെ ഇഷ്ടമെങ്കിൽ നീ അങ്ങനെ ചെയ്തു. ഇനി അതല്ല, നിനക്ക് പരമപദ പ്രാപ്തി നേടാൻ ഉതകുന്ന രീതിയിലുള്ള തരത്തിലേക്ക് നിനക്ക് ഉയരാനാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും നീ അതിന് ചെയ്തോളൂ. അതിന് വേണ്ടുന്ന എല്ലാ രീതിയിലും ഞാൻ 2 തരത്തിലാണെങ്കിലും ഭഗവാൻ അനുഗ്രഹിച്ചു വിടും. അപ്പം ഭഗവാൻ ഒരു ജീവാത്മാവിനെ നിർബന്ധിക്കുന്നില്ല ഇവിടെ. ഭഗവാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇനി അർജുനന് വിട്ടുകൊടുത്തു. വേണ്ടുന്ന ബുദ്ധിയും വൈഭവവും ഒക്കെ കൊടുത്ത് ഭഗവാൻ എല്ലാം ഉണ്ട് അർജുനന്. അർജുനന് ആ സ്വാതന്ത്ര്യം ഭഗവാൻ വിട്ടുകൊടുത്തു. അടുത്തത് 64ാമത്തെ ശ്ലോകം. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേഹിതം. എനിക്ക് എത്രയും ഇഷ്ടപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും അർജുനനോട് പറയുകയാണ്,
എന്റെ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തും എന്റെ ഭക്തനും ആയതുകൊണ്ടാണ് ഇത്രയും പരമഗുഹ്യമായിട്ടുള്ള ഈ ജ്ഞാനം, സർവോത്തമമായിട്ടുള്ള ഈ ഉപദേശം നിനക്ക് ഞാൻ നൽകുന്നത്. ഇനിയും കേൾക്കൂ, ഇനിയും ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ ഉയർച്ചയ്ക്കും നിന്റെ നന്മയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്. അതിനാൽ ഇനിയും ഞാൻ നിനക്ക് പറഞ്ഞുതരാം, ഇനിയും കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭഗവാൻ പറയുകയാണ്, മന്മന. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഈ അധ്യായത്തിലെ. ഇനി അങ്ങോട്ടുള്ള എല്ലാ ശ്ലോകങ്ങളും 65, 66, 18ാമത്തെ അധ്യായത്തിലും ഈ ഭഗവത്ഗീതയുടെ തന്നെ സത്ത, ഭഗവത്ഗീതയുടെ അന്തരാർത്ഥം, ഇതിന്റെ സത്ത എന്ന് പറയുന്നത്, ഇതിന്റെ കടഞ്ഞെടുത്ത അമൃത് എന്ന് പറയുന്നത് ഇനി വരുന്ന ഈ 65, 66 ശ്ലോകങ്ങളിലുള്ളതാണ്. ആ ഭഗവത്ഗീതയാകുന്ന അമൃത് കടഞ്ഞെടുത്ത ആ സത്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ അമൃത ആകുന്ന പാനം കുടിക്കുക എന്ന് പറഞ്ഞല്ലോ നമ്മൾ തുടക്കത്തിൽ ഭഗവത്ഗീത മഹിമാമൃതത്തില്. ആ അമൃത ആകുന്ന ആ ശ്ലോകങ്ങളാണ് ഈ പറയുന്നത്. എപ്പോഴും എന്നെ ഓർക്കുക. മന്മനാമഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക. ഭഗവാൻ അവസാനമായിട്ട് അർജുനന്റെ നന്മയ്ക്കായിക്കൊണ്ട്, നമ്മുടെ ഏവരുടെയും, നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കളുടെ ഏവരുടെയും നന്മയ്ക്കായിക്കൊണ്ട് ഭഗവാനെ കുറിച്ച്, ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഭഗവാനെ കൊണ്ടുവരേണ്ടതെന്ന് ഭഗവാൻ ഒന്നും കൂടി അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. എപ്പോഴും എന്നെ ഓർക്കുക. ആ നവവിധ ഭക്തിയിലെ എന്താണ് ആദ്യം, മൂന്നാമത് വരുന്നത് എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. മൂന്നാമത് അല്ലെ, നവവിധ ഭക്തി, 9 തരത്തിലുള്ള ഭക്തിയുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതിൽ മൂന്നാമത്തേതാണ് ശ്രവണം, കീർത്തനം, സ്മരണം. അല്ല, സ്മരിക്കുക എന്നുള്ള ആ ഒരു ഭക്തി, ആ ഒരു കർമ്മം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പം ഇവിടെ ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും തരുന്ന ആ ഉറപ്പാണത്. 100% ഉറപ്പാണ് ഭഗവാൻ അത് തരുന്നത്. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനായിരിക്കുക, ഭഗവാനെ എപ്പോഴും ആരാധിക്കുകയും ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ, ഭഗവാനെ പുരുഷന്മാരാണെങ്കിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ടും സ്ത്രീകളാണെങ്കിൽ പഞ്ച നമസ്കാരം ചെയ്തുകൊണ്ടും ഭഗവാനെ എപ്പോഴും പ്രണമിക്കുക. നമ്മൾ എപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കണം. അതിനൊരു മടിയും കാണിക്കരുത്. ഭഗവാനെ എപ്പോഴും പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ തീർത്തു പറയുന്നു. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും അർജുനന് ഈ ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. 66ാമത്തെ ശ്ലോകമാണ് ഈ ഭഗവത്ഗീതയുടെ കാതലായിട്ടുള്ള ശ്ലോകം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നതിന്റെ ആ ഭഗവത്ഗീതയുടെ മൊത്തം കാതലായിട്ടുള്ള ശ്ലോകം എന്ന് പറയുന്നത് ഈ ഒരു ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. അപ്പം ഭഗവാൻ ഇവിടെ ധർമ്മം അനുസരിച്ച്, അല്ല ധർമ്മശാസ്ത്രങ്ങളെ അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അത് ഭൗതിക തലത്തിൽ ജീവിക്കുമ്പോഴാണ്, നമ്മൾ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളൊക്കെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ അനുസരിച്ച് ജീവിക്കേണ്ടത്. എന്നാൽ അതിലും കടന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടി, കൃഷ്ണാവബോധം പരിശീലിക്കാൻ തുടങ്ങി, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് നമുക്ക് ഈ ധർമ്മശാസ്ത്രങ്ങളെയും അതിക്രമിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ഭഗവാനെ മാത്രം തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള കർമ്മം ചെയ്യുമ്പം എല്ലാ ധർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ, നമുക്ക് എല്ലാ ധർമ്മങ്ങൾക്കും അതീതമായിട്ടുള്ള ഭക്തിയാണ് ആ ഈശ്വരനോടുള്ള ആ അടുപ്പം എന്ന് പറയുന്നത്. അപ്പം സർവധർമാൻ പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളെയും എല്ലാറ്റിനെയും ത്യജിച്ചുകൊണ്ട് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ ഇവിടെ ഉറപ്പ് നൽകുന്നത്. അപ്പം പൂർണ്ണമായിട്ടുള്ള ശരണാഗതിയാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ പൂർണ്ണമായിട്ടും ശരണാഗതി വേണം. അവിടെ ഒരിടത്ത് പോലും ഞാൻ എന്റെ എന്നുള്ളൊരു ഭാവം വരരുത്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, പലതിലും വായിച്ചും പല ഭക്തന്മാരും പറഞ്ഞത് കേട്ടതുമാണ്. ആ കുരുസദസ്സിൽ വെച്ച് ആ സദസ്സിൽ വെച്ചിട്ട് ദ്രൗപദി വസ്ത്രാക്ഷേപ ആ ഒരു അവസ്ഥയിലായിരുന്നപ്പോൾ ദ്രൗപദി ആദ്യം ദുശാസനൻ ആ വസ്ത്രം ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പം ദ്രൗപദി ആ വസ്ത്രത്തിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ വെച്ചു ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുകയാണ്, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ആദ്യമൊക്കെ 1, 2, 3 ഘട്ടത്തില് കൃഷ്ണ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടും ആ വസ്ത്രത്തിൽ ഇങ്ങനെ പിടിച്ചു നിന്നു. പക്ഷെ ആ വസ്ത്രത്തിൽ നിന്ന് അവസാനം എന്നിട്ടും ദുശാസനൻ പിടിവിടാതെ ആ വസ്ത്രം തീരാനായി, ഇപ്പം പൂർണ്ണമായിട്ടും അപമാനിക്കപ്പെടും എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ആ കൈ രണ്ടും വിട്ടിട്ട് പൂർണ്ണ ശരണാഗതി തേടിട്ട് 2 കൈ ഉയർത്തിക്കൊണ്ട്, അല്ലയോ എന്റെ ഹൃദയസ്ഥനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ,
രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് 2 കൈ ഉയർത്തിക്കൊണ്ട്. അപ്പൊ നമ്മളും അതുപോലെ ആ 2 കൈ ഉയർത്തുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാം? നമ്മൾ എവിടെയും നമ്മളെ പിടിച്ചു വെക്കരുത്. അതായത് പൂർണ്ണമായിട്ടും ഭഗവാന് വിട്ടുകൊടുക്കാം. ഏതെങ്കിലും ഒരു അംശത്തിൽ നമുക്ക് ആ മിഥ്യാഹങ്കാരം, ഞാൻ എന്റെ, അതായത് ഒരു ആപത്ത് വരുമ്പം കുറച്ചൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്യാം. നമുക്ക് സ്വന്തം രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ സ്വയമേവ രക്ഷപ്പെടാനുള്ള ഒരു പഴുത് നോക്കരുത്. പൂർണ്ണമായിട്ടും ഭഗവാന് വിട്ടുകൊടുക്കുക. ഭഗവാൻ നോക്കിക്കോളും. നമുക്കിനി ഒരു രക്ഷയില്ല, ഇനി ഒന്നും എനിക്ക് ചെയ്യാനില്ല, ഒക്കെ ഞാൻ ഭഗവാന് സമർപ്പിച്ചു, ഞാൻ പൂർണ്ണ നിസ്സഹായനാന്നുള്ള ഒരു ഭാവം ഉണ്ടല്ലോ, അതാണ് പൂർണ്ണ ശരണാഗതിയിലേക്ക് എത്തണം. അപ്പൊ അതാ ഭഗവാൻ പറഞ്ഞ സർവ്വധർമ്മങ്ങളെയും തിരിച്ചുകൊണ്ട് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് ഭഗവാനോട് അർജുനനോട് പറയുന്നു. ഇതം തേ നാതപസ്കായ നാ ഭക്തായ കദാചന നാച ശുശ്രൂഷവേ വാച്യം നച മാം യോഭ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത് എന്ന് ഭഗവാൻ വ്യക്തമായിട്ടുള്ള താക്കീത് നൽകുന്നുണ്ട്. അപ്പം തപസ്സും ഭക്തി ഇല്ലാത്തവർക്കും, തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ സാധനകൾ അനുഷ്ഠിക്കുന്ന ഓരോ ഘട്ടങ്ങളെയാണ് തപസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ പല പല തപസ്സുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? ഇതിനു മുമ്പുള്ള അധ്യായത്തിൽ നമ്മൾ 16, 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ തപസ് എന്ത്, ഓരോ ദാനകർമ്മങ്ങള് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നു. യജ്ഞാനുഷ്ഠാനങ്ങള്, ഒക്കെ വാങ്മയ തപസ്, ശരീര തപസ് ഒക്കെ പഠിച്ചിരുന്നു. അപ്പം ആ തപസ്, അങ്ങനെയുള്ള തപസ്സോ ഭക്തിയോ ഒട്ടുമില്ലാത്തവർക്കും, ഭക്തി എന്താന്ന് പോലും അറിയാത്തവർക്കും, ഭക്തിയുത സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ എന്താണ് ഭക്തിയുത സേവന കർമ്മം പറഞ്ഞപ്പോ നമ്മൾ അംബരീഷ മഹാരാജാവിനെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണ് എന്തിനാ ഉപയോഗിക്കുന്നത്? ഭഗവാനെ ദർശിക്കാൻ, ഭഗവാന്റെ സുന്ദര രൂപം ദർശിക്കാൻ. അദ്ദേഹത്തിന്റെ കാത് എപ്പോഴും ഭഗവാന്റെ നാമം കേൾക്കുവാനും, അദ്ദേഹത്തിന്റെ നാവ് എപ്പോഴും എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുവാനും, അദ്ദേഹത്തിന്റെ കൈകൾ എപ്പോഴും ഭഗവാന് സേവനം ചെയ്യുവാനായിട്ട്, അദ്ദേഹത്തിന്റെ പാദങ്ങൾ എപ്പോഴും ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാനും, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുവാനാണ് ഇന്ദ്രിയങ്ങൾ അത്രയും ഉപയോഗിക്കുന്നത്. ശരീരം എപ്പോഴും ഭഗവാന് എന്താണ്? ഭക്തന്മാരെ ഭക്തന്മാരെ സ്പർശിക്കുവാനായിട്ടും, അങ്ങനെ എന്താണ് നാസിക ഉപയോഗിക്കുന്നത് എന്താണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ച തുളസീദളങ്ങളെ മണക്കുവാൻ വേണ്ടിയിട്ട്. നാവ് എന്താണ്? ഭക്ഷണം ആസ്വദിക്കുന്ന എന്താണ്? ഭഗവാൻ അർപ്പിച്ച ഭക്ഷണമാണ് പ്രസാദമായിട്ട് സ്വീകരിക്കുന്നത്. ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം വളരെ അടുക്കും ചിട്ടയോടും കൂടി, ഉത്തരവാദിത്വത്തോടു കൂടി അദ്ദേഹം ഈ രാജ്യത്തെ മുഴുവൻ ഭരിച്ചു പോരുകയും ചെയ്തിരുന്നു. തന്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നിന്നിട്ടില്ല. കൃത്യമായിട്ട് ഭഗവാൻ എല്ലാം അർപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തെ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ഭരിക്കുകയും ചെയ്തു. ആ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം ആ കൃഷ്ണാവബോധം പകർന്നു കൊടുക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ വേണം നമ്മളും അത് കണ്ട് മനസ്സിലാക്കി അതുപോലെ വേണം നമ്മളും കർമ്മം ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഭക്തനാണ്. അപ്പം അതുപോലെയുള്ള അങ്ങനെയുള്ള ഭക്തി ഇല്ലാത്തവർക്കും ഭഗവത് സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും ഭഗവാനോട് അസൂയയും വെറുപ്പും ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കും ഒന്നും ഒരിക്കലും ഈ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഒരിക്കലും ഉപദേശിക്കരുതെന്ന് ഭഗവാൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇതം പരമംഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷത്യ സംശയം. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ആരാണോ ഉപദേശിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമായിട്ട് ലഭിക്കും. ആ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയും ഒരിക്കലും വഴിതെറ്റി പോവില്ല. എന്താണ്? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരുകയും ചെയ്യും. അവസാനം ആ വ്യക്തിയും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നവരും ഒക്കെ ക്രമേണ ഭഗവാനിലേക്ക് തിരിച്ചെത്തുകയും ആ പരമപദം പ്രാപിക്കുകയും ചെയ്യും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തത് 69ാമത്തെ ശ്ലോകം. നജത്തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഹം ഭവിതാനസമേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. എങ്ങനെയുള്ള ഭൃത്യൻ? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജ്ഞാനത്തെക്കുറിച്ച് തന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്ന അങ്ങനെയുള്ള ആ ഒരു ഭക്തനേക്കാൾ, ആ ഒരു ഭൃത്യനേക്കാൾ പ്രിയങ്കരനായിട്ട് ലോകത്തിൽ മറ്റൊരാളുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പം ഭഗവാനെ കുറിച്ച് എപ്പോഴും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, ഭഗവാന്റെ നാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കണം, ഭഗവത് കഥകളിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുക. ഇതാണ് നമ്മുടെ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സേവനങ്ങളാണ് നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭഗവാന് വേണ്ടിയുള്ള ഒരു സേവനമാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക, ഭാഗവതം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ഭഗവാനെ എന്താണ് ഭക്തിയിലേക്ക് അവരെ ഉയർത്തുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഓരോരുത്തരും ചെയ്യുമ്പം എന്താണ് അങ്ങനെയുള്ള വ്യക്തികളാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തികളെക്കാൾ അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ ഭഗവാന് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. 70ാമത്തെ ശ്ലോകം. ആധ്യേഷതേച്ഛായ ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹമിഷ്ട സ്യാമിതി മേ മതിഃ
നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പം ഭഗവാൻ പറയുകയാണ്, നമ്മൾ തമ്മിൽ ഇത്രയും നേരം ഈ സംവദിച്ച ഈ സംവാദം, ഈ ഒരു സംവാദം ഇത് ശരിയായ രീതിയിൽ പഠിച്ച് ഈ പാവനമായിട്ടുള്ള സംവാദം എന്നാ പറഞ്ഞത്, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പം ഇത്രയും വലിയൊരു ജ്ഞാനം നമുക്കിനി എവിടുന്ന് ലഭിക്കാനാണ്? നമുക്ക് ദേവന്മാരെ ആരാധിച്ചാൽ ഒരിക്കലും ഈ ഒരു ജ്ഞാനം ലഭിക്കില്ല. അപ്പം ഭഗവാനിലേക്ക് എത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു ജ്ഞാനം ലഭിക്കുള്ളൂ. അതും ഗുരുശിഷ്യ പരമ്പരയിൽ എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ഒരു ജ്ഞാനം ലഭിക്കുള്ളൂ. ആ ഭക്തിയുത സേവനം എന്ന് പറയുന്ന ആ ജ്ഞാനം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണമെന്നും ഒരു ഗൃഹസ്ഥാശ്രമം ആയിരിക്കെ തന്നെ നമുക്ക് ആ സന്യാസത്തിന്റെ ഉയർന്ന തലത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഗൃഹസ്ഥാശ്രമം പാലിച്ചുകൊണ്ട് തന്നെ, ഒരു ഗൃഹസ്ഥാശ്രമിയുടെ കർമ്മധർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും സാധിക്കും. കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടുകൊണ്ട് കർമ്മഫലത്തെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു ആ ഉയർന്ന തലത്തിലേക്ക്, ആ അല്ലെങ്കിൽ ആ പരമപദം പ്രാപിക്കുന്ന തലത്തിലേക്ക് നമ്മൾക്ക് പൂർണ്ണമായിട്ട് എത്താൻ സാധിക്കുമെന്ന് പറയുന്ന രീതിയിൽ ഈ ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമുക്ക് ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ആ യഥാർത്ഥ ആചാര്യനിൽ നിന്ന് തന്നെ, പരിശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ ഈ ഭഗവത്ഗീത ശരിക്കും മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭക്തനായിട്ടുള്ള അർജുനന് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിച്ചത്. ഭക്തി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഉപദേശിച്ചു കഴിഞ്ഞാൽ എന്താണ്? അയാൾ അതിനെ വളച്ചൊടിക്കും, അതിനെ മോശമായ രീതിയിൽ എല്ലായിടത്തും പറഞ്ഞു പ്രചരിപ്പിക്കും. അയാൾക്ക് കാരണം ഭഗവാനെ കുറിച്ച് അറിവില്ല, അയാളുടെ ബുദ്ധി ഭഗവാനെ അറിയാനുള്ള തലത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പം എന്താണ്, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് വേണ്ടത്. അപ്പം ഈ ജ്ഞാനം മനസ്സിലാക്കിയവർ തീർച്ചയായിട്ടും ബുദ്ധി കൊണ്ട്, ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം തന്നെ, സദാ ഭഗവാനിൽ നമ്മുടെ ബുദ്ധിയും മനസ്സും അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ആ ഒരു ബോധതലത്തിനെയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഭഗവാനെ ബുദ്ധിയോഗം കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. 71-ാമത്തെ ശ്ലോകം. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപിയോ നരഃ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. അപ്പം അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടി ഇത് ശ്രദ്ധിക്കുന്നവൻ, ആ തുടക്കക്കാരൻ എന്നുള്ള ഒരു നിലയ്ക്ക് ഭഗവാനിൽ എന്താണ് അസൂയ ഇല്ലാതെയും ഭഗവാൻ പറയുന്നത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ടും ഇത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ എന്താണ്, നമുക്ക് പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാവാനായിട്ട് സാധിക്കും. അപ്പൊ പിന്നെ അതിനെ പൂർണ്ണമായിട്ട് അതിനെ മനസ്സിലാക്കിയ കൃഷ്ണാവബോധം പരിശീലിക്കാൻ തുടങ്ങി കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പം അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ശ്രദ്ധിക്കുന്നവന് തന്നെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടുകയും പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭകരമായിട്ടുള്ള ലോകങ്ങളിലേക്കും എത്താനായിട്ട് സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. 72 ശ്ലോകം. കച്ചിദേതശ്രുതം പാർത്ഥം ത്വയൈകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ട തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? നീ ആദ്യം അജ്ഞാനത്തിലായിരുന്നു, അപ്പം അജ്ഞാനത്തിൽ നിന്നുള്ളവായ ആ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ഭഗവാന് അർജുനനോട് ചോദിക്കുകയാണ്. 73-ാമത്തെ ശ്ലോകം. അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, എന്റെ വ്യാമോഹം എല്ലാം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ തയ്യാറായിട്ടിരിക്കുന്നു. അപ്പം അർജുനൻ നിൽക്കുന്ന ആ നിൽപ്പ് കണ്ട്, അർജുനന്റെ ആ കൂമ്പിയ മിഴികളോടുകൂടി ആ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു നിൽപ്പ്, അപ്പം എന്താണ്, ഇത്രയും ജ്ഞാനം കേട്ട് കഴിഞ്ഞാൽ ആർക്കാണ് ആ വ്യാമോഹം തീരാണ്ടിരിക്കുക? അപ്പോ അർജുനൻ പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, അച്യുതി പറ്റാത്തവനെ, എന്റെ വ്യാമോഹമെല്ലാം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ആ വ്യാമോഹമൊക്കെ തീർന്ന് ആ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് പോകുന്ന ആ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. കാരണം
ഇപ്പം ഞാൻ എൻ്റെ ആ വഴിയിൽ എൻ്റെ ആ ബുദ്ധി തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ എൻ്റെ ആ ബുദ്ധിയിൽ എൻ്റെ ആ ജ്ഞാനത്തിൽ ഞാൻ ദൃഢനായിട്ട് മുന്നോട്ട് നീങ്ങുന്നു. എനിക്കിപ്പോൾ ഒരു സംശയങ്ങളുമില്ല. ഞാൻ എല്ലാ സംശയങ്ങളും തീർന്നു കഴിഞ്ഞ് എനിക്ക് അങ്ങയുടെ കൃപയാല് സംശയരഹിതനാണ്. ഊഹാപോഹങ്ങളുമേ ഒന്നും തന്നെയില്ല. ഒരുപാട് ചോദ്യങ്ങൾ അർജുനൻ ചോദിച്ചിരുന്നു. അപ്പൊ അർജുനന്റെ സംശയങ്ങളൊക്കെ നീങ്ങി കിട്ടി. സംശയരഹിതനായി അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. ഇനി ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് അർജുനൻ പറയുന്നു. 74-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമശ്രൗഷമദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നുവെന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് ഇത്രയും നേരം ഇരുന്ന സഞ്ജയന്റെ അവസ്ഥ. സഞ്ജയന് ഇതെല്ലാം കണ്ടുകൊണ്ട് സഞ്ജയൻ ഭക്തി കൊണ്ട്, സഞ്ജയന് ആനന്ദം കൊണ്ടും അത്ഭുതം കൊണ്ടും എന്താണ് രോമഹർഷം, എന്താണ് അത്രയും രോമാഞ്ചം വന്നിരിക്കുകയാണ്. ആ ഭക്തി കൊണ്ടുണ്ടായ രോമാഞ്ചം കൊണ്ട് ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. ധൃതരാഷ്ട്രോട് പറയുകയാണ്, അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. അപ്പം ഈ ഒരു ഭഗവാൻ അർജുനന് പകർന്നു കൊടുത്ത ആ ജ്ഞാനം നമ്മുടെ കൊടിയിൽക്കൂറമേലുള്ള ഹനുമാൻ സ്വാമി ശ്രദ്ധിച്ചു, സഞ്ജയനും ശ്രദ്ധിച്ചു, അർജുനനും കേട്ടു. ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ മുഖേന കേൾക്കാൻ സാധിച്ചെങ്കിലും യാതൊരുവിധ മാറ്റവും ഉണ്ടാവാത്ത ഒരു വ്യക്തി ധൃതരാഷ്ട്രർ മാത്രമേ ഉള്ളൂ. ധൃതരാഷ്ട്രരുടെ മനസ്സിൽ ഏതുമേ ഈ പറഞ്ഞ ഒന്നുമേ തറച്ചിട്ടില്ല. അദ്ദേഹത്തിന് അത്രയും ഇനിയും ഒരുപാട് അദ്ദേഹം മാറാനുണ്ട്. അദ്ദേഹത്തിന് ആ ഭൗതിക ആ വാഞ്ചയിൽ നിന്ന് ഒരിക്കലും അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു മാറ്റമേ ഒട്ടും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാൽ സഞ്ജയന് ഈ ജ്ഞാനമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ, അത്ഭുതകരമായ സന്ദേശം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കോൾമയിർ കൊള്ളിക്കുന്നു എന്ന് പറയുന്നു. 75-ാമത്തെ ശ്ലോകം. വ്യാസപ്രസാദശ്രുതവാനേതദ് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയതത് സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പം വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് ഈ ഒരു കാര്യം ഹസ്തിനപുരിയിലെ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് വ്യാസദേവന്റെ കരുണ കൊണ്ട് ദൂരെയുള്ള ആ യുദ്ധാങ്കണത്തിൽ വെച്ച്, ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് നടന്ന ഈ സംവാദം, കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ പവിത്രമായിട്ടുള്ള സംവാദം വ്യാസദേവന്റെ കരുണയാൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. യോഗേശ്വരനായ കൃഷ്ണൻ അർജുനന് ഉപദേശിച്ച ഈ യോഗം, ഈ പരമരഹസ്യമായിട്ടുള്ള ഈ യോഗം ഉപദേശിച്ച ഈ യോഗം, പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം അഥവാ ഈ യോഗശാസ്ത്രം, ഈ ഭഗവത്ഗീതാ ശാസ്ത്രം എനിക്ക് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ആ ഒരു അത്ഭുതത്തിലും ആ രോമാഞ്ചം കൊണ്ടും ഇങ്ങനെ അത്ഭുത സ്തബ്ധനായിട്ടിരിക്കുകയാണ് സഞ്ജയൻ. 76-ാമത്തെ ശ്ലോകം. രാജൻ സംസ്മൃത്യ സംവാദം ഇമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്തു ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു അല്ലയോ രാജാവേ എന്ന് പറയുകയാണ്. അപ്പം ആ സഞ്ജയൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ജ്ഞാനം മുഴുവൻ സഞ്ജയന് തന്റെ ഉള്ളിലേക്ക്, അന്തരാത്മാവിലേക്ക് എടുത്തു. അദ്ദേഹം ഇപ്പം ബുദ്ധിയോഗത്തിലാണ്. അദ്ദേഹത്തിന് ആ ഒരു ഭക്തി ഉദിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നു. അദ്ദേഹം ഒരു ഭക്തനായി മാറിക്കഴിഞ്ഞു. സദാ ആ ഭക്തിയുത സേവനത്തിന്റെ രഹസ്യം മനസ്സിലാക്കി, കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം മനസ്സിലാക്കി. അപ്പം കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്ന് പറയണം. അത് പറഞ്ഞിട്ടും സഞ്ജയന് മതിയാകുന്നില്ല. ആ പുണ്യ സംവാദം കേട്ടിട്ട് വളരെ അത്ഭുത പരതന്ത്രനായിട്ടാണ് ആ സഞ്ജയൻ ഇവിടെ ഇരിക്കുന്നത്. സഞ്ജയൻ അത് വർണ്ണിച്ചിട്ടും മതിയാവുന്നില്ല. 77-ാമത്തെ ശ്ലോകം. അത് തന്നെയാണോ ഞാനിപ്പം? അല്ലല്ലേ, അല്ലാതെ വേറെ സെയിം വേർഡ്സിനകത്ത് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു അതാണെന്ന്. ഓക്കെ, ഹരേ കൃഷ്ണ. സംസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാവുന്നു. അത് പറയുമ്പോൾ നമുക്കും സന്തോഷം ഉണ്ടാവുന്നല്ലേ. അല്ലയോ രാജാവേ, ഭഗവാന്റെ ആ രൂപവും ഭഗവാന്റെ വിശ്വരൂപം തൊട്ട് ഭഗവാന്
കാണിച്ച എല്ലാ രൂപങ്ങളും സഞ്ജയനും അവിടെ ഇരുന്ന് കാണുവാണല്ലേ. അപ്പൊ അത് കഴിഞ്ഞ വിശ്വരൂപ ദർശനം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അർജുനൻ ആ രൂപം കണ്ട് ഭയമുണ്ടായി. അത് കണ്ടപ്പോ എനിക്ക് ശാന്തി ഉണ്ടാവാനായിട്ട് എന്താ ഭഗവാന്റെ ചതുർഭാഗ രൂപം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതും കണ്ടു കഴിഞ്ഞപ്പം ഭഗവാന്റെ ദ്വിജരൂപം, ശരിയായ ശാന്തി നേടണമെങ്കിൽ ഭഗവാന്റെ ദ്വിജരൂപ ആദ്യ രൂപമായിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തിലേക്ക് ഭഗവാൻ വന്നു. അപ്പം ആ ഭഗവാന്റെ ആ അത്ഭുതാവഹമായ കൃഷ്ണന്റെ ആ കൃഷ്ണരൂപം, ആ ശ്യാമസുന്ദര രൂപം ഇങ്ങനെ കണ്ടിട്ട്, കൺകുളിർക്കെ കണ്ടിട്ട് എന്താണ് സഞ്ജയന് വിസ്മയം വർദ്ധിക്കുന്നു, ഭക്തി വർദ്ധിക്കുന്നു. അദ്ദേഹത്തിന് ആ ഭക്തി കൊണ്ടുള്ള ഉയർന്ന ഭക്തിയുടെ തലത്തിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ എത്തുമ്പം രോമാഞ്ചം ഉണ്ടാവും നമുക്ക്. ഭക്തിയുടെ ലക്ഷണങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഹയർ സ്റ്റഡീസിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ ആ ഭക്തി കൊണ്ടുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പം അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും വിസ്മയവും സന്തോഷവും ഒക്കെ ഉണ്ടെന്ന്, അദ്ദേഹത്തിന് അത്ഭുതം കൊണ്ട് രോമാഞ്ചം ഉണ്ടാവുന്നു എന്ന് പറയുന്നു. അപ്പം ആ രൂപം ഓർക്കും തോറും വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അവസാനത്തെ ശ്ലോകം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, ഇവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാന് എന്തുമാത്രം എളിമയാണെന്ന് നോക്ക്. ഭഗവാന് ഞാനാണ് പറയുന്നത്, എന്റെ അങ്ങനെയൊന്നുമല്ല. ഭഗവാൻ ഓരോ ഘട്ടത്തിലും പതുക്കെ പതുക്കെയാണ് ഭഗവാനാണ് പരമദിവ്യോത്തമനായിട്ടുള്ള പുരുഷൻ, ഞാനാണ് ആ ഈശ്വരൻ എന്ന് പറയുന്ന വ്യക്തി, ഞാനാണ് എന്നൊക്കെ വളരെ ഓരോ ഘട്ടത്തിലും വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന് ഇതാണ് എന്റെ അഭിപ്രായം, നിനക്ക് നീ ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. ഈ രീതിയിലാണ് ഭഗവാൻ പറയുന്നത്. വളരെ എന്താണ് ആ ഭക്തനോടുള്ള ആ ഒരു സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടിയാണ് ഭഗവാൻ ഓരോന്നും അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സഞ്ജയൻ ഇവിടെ പറയുകയാണ്, എവിടെ അപ്പം ഇത് ധൃതരാഷ്ട്രർക്ക് മനസ്സിലാക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. ധൃതരാഷ്ട്ര തുടക്കത്തിൽ എന്താ ചോദിച്ചത്, ഇവിടെ യുദ്ധോത്സുകരായിട്ട് എത്തിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു. ധൃതരാഷ്ട്രക്ക് വളരെയധികം ആ ഒരു എന്റെ മക്കൾ എന്നുള്ളതും പാണ്ഡവരുടെ പുത്രൻ, പാണ്ഡൻ തന്റെ സ്വന്തം സഹോദരന്റെ പുത്രരാണെങ്കിലും അവരോട് ആ ഒരു വേർതിരിവ് അദ്ദേഹത്തിനുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ് ഇവിടെ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും വില്ലാളി വീരനായിട്ടുള്ള അർജുനനും ഉണ്ട്, തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് ധർമ്മമുണ്ട് എന്നുള്ളത് ധൃതരാഷ്ട്രർക്കും വ്യക്തമായിട്ട് അറിയാം. അപ്പം അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും കൂടി ചെയ്യുകയാണ് സഞ്ജയൻ. അപ്പൊ അർജുനനുണ്ട്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അപ്പം പാണ്ഡവരുടെ ഭാഗത്തും അവരുടെ ഭാഗത്ത് ഭഗവാനുണ്ട്, ഐശ്വര്യമുണ്ട്, വില്ലാളി വീരനായിട്ടുള്ള അർജുനനും അവിടെയുണ്ട്. എല്ലാ ഐശ്വര്യവും വിജയവും അവർക്ക് പാണ്ഡവർക്ക് തന്നെയാണെന്ന് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ ഇവിടെ ധൃതരാഷ്ട്രരോടായിട്ട് പറയുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം ഇവിടെ വാസ്തവത്തിൽ എന്താണ്, യുദ്ധം ദുര്യോധനനും യുധിഷ്ഠിരനും തമ്മിലാണ്. ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരന് വേണ്ടി പൊരുതുകയാണ് അർജുനൻ. യുധിഷ്ഠിരന്റെ സഹായികളാണ് കൃഷ്ണനും അർജുനനും. അവർ തന്റെ പക്ഷത്തിലായതുകൊണ്ട് യുധിഷ്ഠിരന് വിജയം സുനിശ്ചിതമാണ്. ആരാണ് ലോകം ഭരിക്കുക എന്ന് തീരുമാനിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ യുദ്ധം. യുധിഷ്ഠിരൻ ജയിച്ച് നാട് വാഴുമെന്ന് സഞ്ജയൻ ഇവിടെ പ്രവചിക്കുന്നു. അപ്പൊ യുദ്ധത്തിൽ ജയിച്ചതിന് ശേഷവും യുധിഷ്ഠിരന് കൂടുതൽ അഭ്യുദയം ഉണ്ടാകുമെന്നും അദ്ദേഹം നീതിമാനും ഭക്തനും ധാർമ്മികനുമായതാണ് കാരണമെന്നും കൂടി സഞ്ജയൻ ഇവിടെ പറയുന്നു. യുധിഷ്ഠിരൻ തന്റെ ജീവിതത്തിൽ ഒരൊറ്റ നുണ പോലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ധർമ്മം അവരുടെ പക്ഷത്താണ്. അതുകൊണ്ട് വിജയവും അവരുടെ ഭാഗത്ത് തന്നെയാണ്. പോരാത്തതിന് ഭഗവാനും അവരുടെ പക്ഷത്ത് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് തന്നെയാണ് വിജയം എന്ന് അർജുനനല്ല സഞ്ജയൻ ധൃതരാഷ്ട്രരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്.